നമസ്കാരം. ന്യൂസ് 18 ഓട്ടോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ എർട്ടിഗയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ 2022 കണക്ക് പ്രകാരം ഇന്ന് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്, വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മൾട്ടിപർപ്പസ് വെഹിക്കിൾ എന്ന സെഗ്മെൻറ്റിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് ഈ വാഹനം. അതായത് 14,889 യൂണിറ്റുകളാണ് ഈ വാഹനം വിറ്റിരിക്കുന്നത്. ഇവരുടെ കോമ്പറ്റീറ്റീവ്സായിട്ടുള്ള എല്ലാവരെയും ബഹുദൂരം പിന്നിലേക്ക് കൊണ്ടുവന്ന് 50% സെയിൽസ് മാർക്കറ്റ് ഷെയർ നേടിയിരിക്കുകയാണ് ഈ വാഹനം. അതായത് ഇന്ന് ഇന്ത്യയിൽ ബെസ്റ്റ് സെല്ലിംഗ് കാറുകളുടെ പട്ടിക എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത്, അതായത് 10-ൽ 7 കാറുകളും മാരുതി സുസുക്കി തന്നെയാണ് നേടിയിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഈ എർട്ടിഗ. ഇതിനുള്ള പ്രധാന കാരണമെന്ന് വെച്ചാൽ, നമുക്കെല്ലാം അറിയാം 2022 തൊട്ടടുത്ത ആഴ്ചകളിലായിട്ട് അവർ മാരുതി സുസുക്കി രണ്ട് വാഹനങ്ങൾ ഇന്ത്യൻ വാഹന ലോകത്തേക്ക് എത്തിച്ചിരുന്നു. അതായത് മാരുതി സുസുക്കി എർട്ടിഗ 2022, ഇതിൻ്റെ തന്നെ ഒരു പ്രീമിയം വെർഷൻ എന്ന് നമുക്ക് പറയാവുന്ന SL6 അടുത്തടുത്തുള്ള ഒരു ലോഞ്ച്. ഈ രണ്ട് വാഹനങ്ങൾ വിപണിയിൽ എത്തിയതോടുകൂടി മാരുതിയുടെ വിൽപ്പനയിലുള്ള ഒരു ഗ്രാഫ് വല്ലാണ്ട് ഉയർന്നിരിക്കുകയാണ്. അപ്പം അതും MPV സെഗ്മെൻറ്റിൽ എർട്ടിഗ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അപ്പം ഈ അവസരത്തിൽ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ നമ്മളുടെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വാഹനത്തിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് പോകാം. കോമ്പാക്ട് MPV സെഗ്മെൻറ്റ് എന്നൊരു വിഭാഗം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് മാരുതി സുസുക്കിയാണ്. അതായത് 2012 ഈ വാഹനം അവതരിപ്പിച്ചുകൊണ്ടാണ് അതിന് ഒരു തുടക്കമായിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ വലിപ്പമൊക്കെ കൂട്ടി 2018 കൂടുതൽ മികവാർന്ന ഭംഗിയിൽ 2018 ഹെർട്ടെക് പ്ലാറ്റ്ഫോമിൽ ഈ വാഹനം വീണ്ടും അവതരിപ്പിച്ചു. ആദ്യ ജനറേഷനിലെ എർട്ടിഗയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ആദ്യം അവർ ഈ വാഹനം അവതരിപ്പിച്ചിരുന്നത് സ്വിഫ്റ്റ് പ്ലാറ്റ്ഫോമിലായിരുന്നു. അതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ തികച്ചും സ്വിഫ്റ്റിനെ പോലെ തന്നെയിരുന്നു. എല്ലാവരും അഭിപ്രായം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സൈഡ് പ്രൊഫൈൽ കാണുമ്പോൾ റിഡ്സിൻ്റെ ഒരു സാമ്യം തോന്നിയിരുന്നു. അതായത് റിഡ്സിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വെർഷനാണ് എർട്ടിഗ എന്നൊക്കെ ഒരു തോന്നൽ നമ്മളിലുണ്ടാക്കി. എന്നാൽ 2018 കൂടുതൽ മികവാർന്ന രീതിയിൽ കൂടുതൽ ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവന്ന് ഹെർട്ടെക് പ്ലാറ്റ്ഫോമിൽ ഈ വാഹനം അവർ അവതരിപ്പിച്ചപ്പോൾ ഇതിന് വലിപ്പത്തിലൊക്കെ കുറേ വ്യത്യാസം വന്നു. കുറച്ചുകൂടി മികവാർന്ന രീതിയിൽ കൊണ്ടുവന്ന ആ എർട്ടിഗ കൂടുതൽ ജനശ്രദ്ധ നേടി. അങ്ങനെ 2018 എത്തിയ എർട്ടിഗയുടെ മോഡിഫൈഡ് വെർഷനാണ് ഇപ്പോൾ ഈ 2022 വന്നിരിക്കുന്നത്. ഇപ്പോൾ 2022 ഒരു സെക്കൻഡ് ജനറേഷൻ എർട്ടിഗ അവർ അവതരിപ്പിക്കുമ്പോൾ അതിൽ കൂടുതൽ കംഫർട്ട് ഫീച്ചേഴ്സ് കൊണ്ടുവന്നു. സേഫ്റ്റി ഫീച്ചേഴ്സ് കൂടുതൽ സ്റ്റാൻഡേർഡാക്കി. 6-സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആദ്യമായിട്ട് കൊണ്ടുവന്നു. അതിൽ തന്നെ മാരുതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർ പാഡിൽ ഷിഫ്റ്റർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ എൻജിൻ കുറേ കൂടെ മികവുള്ളതാക്കി. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ വാഹനത്തിൽ. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും പ്രിയപ്പെട്ട MPV സെഗ്മെൻറ്റിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹനമായി ഇന്ന് അണിനിരത്താനും അവർക്ക് പറ്റി. മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ എടുത്തു പറയാനുള്ളത്, പാൻഡമിക്കിന് ശേഷം, അതായത് ഇത്തരം മൾട്ടിപർപ്പസ് വെഹിക്കിളിൻ്റെ ഒരു സെയിൽസ് വല്ലാണ്ട് വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് 40% സെയിൽസ് വർദ്ധിച്ചു. അതായത് മൾട്ടിപർപ്പസ് വെഹിക്കിൾ എന്നുള്ള ഒരു സെഗ്മെൻറ്റ് വിട്ടിട്ട് കൂടുതലായിട്ട് ഫാമിലിക്ക് അനുയോജ്യമായ ഒരു കാർ എന്ന ലെവലിലേക്ക് കൂടി ഇത്തരം വാഹനങ്ങൾ ഉയർന്നു വന്നു. അതായത് യുവദമ്പതികൾ, മക്കൾ എന്നൊക്കെ ഉള്ള ഒരു കൂട്ടായ്മയിൽ നിന്ന് അവരുടെ മാതാപിതാക്കളെ കൂടി വീക്കെൻഡ് യാത്രകൾക്കും ടൂറുകൾക്കും ഒക്കെ ഉൾപ്പെടുത്താം എന്നുള്ള ഒരു വലിയ സൗകര്യം, അതായത് ഫ്ലെക്സിബിലിറ്റി ഇത്തരം 6-സീറ്റർ 7-സീറ്റർ വാഹനങ്ങൾക്കുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് മിക്കവരും ഈ വാഹനത്തെ വീട്ടാവശ്യത്തിന് കൂടി പരിഗണിക്കുന്നു എന്ന ഒരു തോന്നലിലാണ് ഇത്രയധികം ഇതിൻ്റെ സെയിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വാഹന നിർമ്മാതാക്കളും ലക്ഷറി എലിമെൻറ്റ് കൂടുതൽ കൂട്ടി ഇത്തരം വാഹനങ്ങളെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് ഉയർത്താൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു മാർക്കറ്റിലേക്കാണ് ഈ എർട്ടിഗയാണെങ്കിലും SL6 ആണെങ്കിലും ഒക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാരുതി സുസുക്കിയും കൂടുതൽ ഈ ഒരു സെഗ്മെൻറ്റിനെ കൂടുതൽ മികവാർന്ന രീതിയിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു തീർച്ചയായിട്ടും ഒരു ഫലം തന്നെയാണ് ഇന്ന് ഈ MPV സെഗ്മെൻറ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഈ എർട്ടിഗ എത്തി നിൽക്കുന്നത്.
മാരുതി സുസുക്കിയുടെ ശക്തനായ എതിരാളി ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ് തന്നെയാണ്. ബ്രാൻഡ് വാല്യൂ കൂടിയ ഈ വാഹനം അടക്കിവാണ സെവൻ സീറ്റർ എം ബി വി സെഗ്മെൻറ്റിലേക്ക് വളരെ ശക്തമായ മുന്നേറ്റമാണ് ഓൾ ന്യൂ എർട്ടിഗ 2022 നടത്തിയിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും ആകർഷകമായ വിലയിൽ സെവൻ സീറ്റർ വാഹനം അഫോർഡബിൾ ലക്ഷറിയിൽ നൽകി എന്നതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. മാരുതി സുസുക്കി ഇന്ത്യൻ വാഹന ലോകത്ത് എർട്ടിഗ അവതരിപ്പിച്ചതിൻ്റെ 10th വാർഷികത്തിൽ പുറത്തിറക്കിയ ഓൾ ന്യൂ എർട്ടിഗ 2022 പെട്രോൾ സി എൻ ജി ഓപ്ഷനിൽ ലഭിക്കും. 5-speed മാനുവൽ ഓപ്ഷനിൽ 5 variants. വില 8,35,000 രൂപ മുതൽ 11,29,000 രൂപ വരെയാണ്. ടാക്സി ക്യാബ് വിഭാഗത്തിലെ വാഹനത്തിന് മാരുതി സുസുക്കി ടൂറം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ വില 9,46,000 രൂപയാണ്. 2022 ആദ്യമായി അവതരിപ്പിച്ച 6-speed ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുള്ള വാഹനത്തിന് 3 variants. 10,99,000 രൂപ മുതൽ 12,79,000 രൂപ വരെയാണ് വാഹനത്തിൻ്റെ വില. സി എൻ ജി ഓപ്ഷനിൽ 3 variants. ഇതിൽ 2 variants ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. ടൂർ എം വിഭാഗത്തിലും വാഹനം ലഭിക്കും. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, മാരുതി സുസുക്കി സബ്സ്ക്രൈബ് സ്കീം വഴി കൃത്യമായ മന്ത്ലി സബ്സ്ക്രിപ്ഷനിലൂടെയും വാഹനം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. പെട്രോൾ വേരിയൻറ്റിന് മാസം 18,600 രൂപയും സി എൻ ജി വേരിയൻറ്റിന് 22,400 രൂപയുമാണ് നൽകേണ്ടത്. പുത്തൻ എർട്ടിഗയുടെ കോസ്മെറ്റിക് ചേഞ്ചസിനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നുമില്ല. എങ്കിലും പ്രധാനമായിട്ടുള്ള അവരുടെ ഒരു ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻഭാഗത്ത് വന്നിരിക്കുന്ന ഈ ഒരു പക്ഷിയുടെ ചിറക് വിരിച്ചാൽ എന്ന പോലെ തോന്നിക്കുന്ന ഈ ക്രോം എലിമെൻ്റാണ് പുതിയ എർട്ടിഗയുടെ ഏറ്റവും പ്രധാന ആകർഷണം. രണ്ടായിരത്തി 2018 ഇറങ്ങിയ എർട്ടിഗയുടെ അതേ ഹെഡ്ലാമ്പ് തന്നെയാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതായത് പ്രൊജക്ടർ ഹെഡ്ലാമ്പാണ്, ഇത് ഹാലജൻ ആണ്. പിന്നീട് സൈഡ് പ്രൊഫൈലിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അലോയ് വീലിലാണ്. ഇത് 15-inch അലോയ് വീലാണ്. ഡ്യുവൽ ടോണിൽ കൊടുത്തിരിക്കുന്ന അലോയ് വീലാണ് പുതിയ ഒരു കോസ്മെറ്റിക് ചേഞ്ചസ്. സൈഡ് പ്രൊഫൈലിലെ മറ്റേ എടുത്തു പറയേണ്ട, വേറെ മാറ്റങ്ങളൊന്നുമില്ല. താഴ്ത്തി കൊടുത്തിരിക്കുന്ന വിൻഡോ ലൈനൊക്കെ 2018 മുതൽ നമ്മൾ കാണുന്നതാണ്. അത് വളരെ നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇനി ഇതിൽ ടെയിൽ ലാമ്പും 2018 പഴയ എർട്ടിഗയിൽ കണ്ടതാണ്. 3D ഒറിഗാമി സ്റ്റൈൽഡ് ലാമ്പ് എന്നാണ് മാരുതി സുസുക്കി ഇതിനെ വിളിക്കുന്നത്. പിൻഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ്മെറ്റിക് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രോമിൻ്റെ ഒരു സ്ട്രിപ്പ് ഇവിടെയായിട്ട് കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് മാരുതി സുസുക്കിയുടെ സുസുക്കി ബാഡ്ജിംഗ് ഉണ്ട്. റിവേഴ്സ് ക്യാമറ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിലാണ് പുത്തൻ എർട്ടിഗ വരുന്നത്. അതിൻ്റെ ഒരു ബാഡ്ജിംഗ് ഇവിടെയായിട്ട് കാണാം. എർട്ടിഗ എന്ന ബ്രാൻഡിൻ്റെ ആ ഒരു ബാഡ്ജിങ്ങും ഇവിടെയായിട്ട് കാണാം. മറ്റ് പറയത്തക്ക യാതൊരു വിധമായിട്ടുള്ള വിശേഷങ്ങളും പിൻഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. പുറംകാഴ്ചയിൽ എടുത്തു പറയേണ്ട മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 colors ഓൾ ന്യൂ എർട്ടിഗ 2022 എത്തിയിട്ടുണ്ട്. അതായത് ഡിഗ്നിറ്റി ബ്രൗൺ, സ്പ്ലെൻഡിഡ് സിൽവർ എന്ന് പറയുന്ന 2 colors. ഇതോടൊപ്പം തന്നെ റെഡ്, ഗ്രേ, വൈറ്റ്, ബ്ലൂ എന്നീ കളറുകൾ, മൊത്തത്തിൽ 6 colors ഓൾ ന്യൂ എർട്ടിഗ 2022 എത്തുന്നത്. മൾട്ടിപർപ്പസ് വെഹിക്കിളിൻ്റെ ഏറ്റവും വലിയ സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് ബൂട്ട് സ്പേസ് ആവശ്യാനുസരണം വർദ്ധിപ്പിക്കാം. ഇനി യാത്രക്കാർ കൂടുതൽ ഉണ്ടെങ്കിൽ 7 seats നമുക്ക് ഉപയോഗിക്കാം എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രാധാന്യം അർഹിക്കുന്ന ഇതിൻ്റെ ബൂട്ട് സ്പേസിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നിങ്ങളീ കാണുന്നതാണ് ഇതിൻ്റെ നിലവിലുള്ള ബൂട്ട് സ്പേസ്. പക്ഷേ നമുക്കിതിനെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഈ ഒരു പിന്നെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 209 liters ആണ്. നമുക്ക് ഇനി കൂടുതൽ ബൂട്ട് സ്പേസ് വേണം എന്നുള്ള സാഹചര്യത്തിൽ ഇവിടെയായിട്ട് ഒരു നോവ് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഇതിനെ ടെമ്പിൾ ചെയ്യാം. ഇങ്ങനെ മുന്നോട്ട് ഇത് മറിച്ചിടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 550 liters ബൂട്ട് സ്പേസ് ആണ്. ഇനിയും കൂടുതലായിട്ട് ബൂട്ട് സ്പേസ് വേണമെങ്കിൽ 2nd നമുക്ക് 60-40 split സാധ്യമാണ്. അങ്ങനെ എത്ര വേണമെങ്കിലും ബൂട്ട് സ്പേസ് നമുക്ക് വർദ്ധിപ്പിക്കാം. ഇനി യാത്രക്കാർ കൂടുതലുണ്ടെങ്കിൽ ഇതൊരു സീറ്റിങ്ങിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഇതിൻ്റെ പൊസിഷൻ ഇങ്ങനെയായിരിക്കും. അതായത് ഒരേ
നിരയിൽ കിടക്കുന്ന ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കൂടുതലായി ബൂട്ട് സ്പേസ് വേണമെങ്കിൽ ഇതെടുത്ത് മാറ്റി നമുക്കിത് താഴെയായിട്ട് പ്ലേസ് ചെയ്യാവുന്ന സൗകര്യവും ഇതിനുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഫ്ലെക്സിബിളാണ് പുത്തൻ എർട്ടിഗയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയാം. എർട്ടിഗ എന്ന വാഹനം പെട്രോൾ സി എൻ ജി ഓപ്ഷനിൽ ലഭിക്കുമെന്ന് നമുക്കറിയാം. അപ്പം സി എൻ ജി ആ ഒരു സിലിണ്ടർ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബൂട്ട് സ്പേസ് തന്നെ കുറച്ച് സ്ഥലം അത് കൈയടക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ടൂൾ കിറ്റ്, അത് എൻ്റെ ഒരു സൂക്ഷിക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത് ഇവിടെയായിട്ടാണ്. അപ്പം നമ്മുടെ സ്പെയർ വീൽ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ അതിനുള്ള സംഗതികളാണ് അതെല്ലാം. അപ്പം ഈ സ്പെയർ വീൽ ഈ വാഹനത്തിൻ്റെത് നൽകിയിരിക്കുന്നത് ഇവിടെയായിട്ടാണ്. പുത്തൻ എർട്ടിഗ എത്തുന്നത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിലാണ്. അതായത് കെ സീരീസ് 1.5 ലിറ്റർ ഡ്യുവൽ ജെറ്റ് എഞ്ചിനിലാണ് ഈ വാഹനം എത്തുന്നത്. ഇതിൻ്റെ പീക്ക് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6000 RPM-ൽ 75.8 kW ഇതിൻ്റെ മാക്സിമം ടോർക്ക് എന്ന് പറഞ്ഞാൽ 4400 RPM-ൽ 136.8 Nm ആണ്. പെട്രോൾ സി എൻ ജി ഓപ്ഷനിൽ ഈ വാഹനം ലഭ്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിൻ്റെ മാനുവൽ ഓപ്ഷൻ്റെ ഫ്യുവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20.51 സി എൻ ജി ഓപ്ഷനിൽ 1 kg സി എൻ ജിക്ക് വാഹനം ഓടുന്നത് 26.11 km ആണെന്നും മാരുതി സുസുക്കി അറിയിക്കുന്നു. നമ്മളോടൊപ്പം ഉള്ളത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുള്ള വാഹനമാണ്, പുത്തൻ കളറിലെത്തിയിരിക്കുന്ന വാഹനമാണ്. ഇതിൻ്റെ ഫ്യുവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20.3 km ആണ്. ഈ വാഹനത്തിൻ്റെ നീളം 4395 mm ആണ്. ഇതിൻ്റെ പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1690 mm. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1735 mm. വീൽ ബേസ് 2740. ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് 5.2 m ആണ്. ഇനി നമുക്ക് പുത്തൻ എർട്ടിഗയുടെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മളോടൊപ്പം ഉള്ളത് അതായത് 6-speed ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുള്ള വാഹനമാണെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, മാരുതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ പാഡിൽ ഷിഫ്റ്റർ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് ഇത് കാണാം. അതായത് വാഹനം നമുക്ക് മാനുവൽ ഓപ്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു ഗിയർ നോബ് എമ്മിലേക്ക് ആക്കിയിട്ട് പാഡിൽ ഷിഫ്റ്റർ ഉപയോഗിച്ച് ഗിയറിൻ്റെ ഓരോരോ ഗിയറുകൾ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ എന്നുള്ളത് ഉയർത്താനും താഴ്ത്താനുമായിട്ടുള്ള ഒരു സംവിധാനം സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നു. മറ്റൊന്ന് പറയാനുള്ളത് ഇൻറ്റീരിയറിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീക്ക് വുഡ് ഫിനിഷിലുള്ള ഈ ഒരു ഡാഷ് ബോർഡാണ്. ഇതൊരു മെറ്റാലിക് ഫീലുണ്ട്, എന്നാൽ അത് തടിയൊന്നുമല്ല, വളരെ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഇന്നോവയിലൊക്കെ ഈ ഒരു എലിമെൻ്റ് കണ്ടിരിക്കുന്നു, ഇതേ ഒരു കളർ ടോണിൽ തന്നെ. ഇതിൻ്റെ ഒരു തുടർച്ച നമ്മുടെ സ്റ്റിയറിംഗ് വീലിലേക്കും വന്നിട്ടുണ്ട്. ഇത് ഡീകട്ട് സ്റ്റിയറിംഗ് ആണ്. ഓഡിയോ കൺട്രോൾസൊക്കെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റ് വിശേഷങ്ങൾ പറയാനുള്ളത് ഈ ഡാഷ് ബോർഡിൽ കണ്ട ഈ എലിമെൻറ്റിൻ്റെ ഒരു തുടർച്ച ഈ നമ്മുടെ സൈഡിൽ, അതായത് 1st നിരയിലെ ഡോർ പാനൽസിലേക്കും കൂടി കയറിക്കിടക്കുന്നത് വളരെ ഭംഗിയായി തന്നെ വന്നിട്ടുണ്ട്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഫാബ്രിക്കാണ്. അതായത് ഇതിൻ്റെ മൊത്തത്തിലുള്ള ആംബിയൻസിനെ ഇത് വളരെ ബ്രൈറ്റാക്കുന്ന ഒരു ബെയ്ജ് കളർ കൊണ്ടുവന്നു. ഡ്യുവൽ ടോൺ സീറ്റ് അപ്പോൾസ്ട്രിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് പുതിയ ഒരു മാറ്റം. അതായത് ഒരു ഗ്രേയും ബെയ്ജും കൂടി കലർന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇൻറ്റീരിയർ മൊത്തത്തിൽ ആ ഒരു തീമിലേക്ക് തന്നെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ബെയ്ജ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും അറിയാം ബെയ്ജ് ബ്ലാക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രീമിയം ഫീൽ വരുത്താൻ വേണ്ടി കാർ നിർമ്മാതാക്കൾ എപ്പോഴും ഉപയോഗിക്കുന്ന കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഭയങ്കര വിശാലമായി ഡ്യൂർ ലൈറ്റ് കളർ കൊണ്ടുവന്നതിലൂടെ വളരെ വിശാലമായി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, വളരെ നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വളരെ ഇൻ്റലിജൻ്റ് യൂട്ടിലിറ്റി സ്പേസസ് ഒരുപാട് ഈ വാഹനത്തിലേക്ക് വന്നു എന്നുള്ളതാണ് പിന്നീട് പറയാനുള്ള ഒരു സംഗതി. അപ്പം അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും കൂൾഡ് കപ്പ് ഹോൾഡർ സംവിധാനം ഈ വാഹനത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. പകരം ഇത് നമ്മുടെ ഇപ്പോൾ ഈ ഇതിന് തണുപ്പ് ക്രമീകരിക്കാനായിട്ടുള്ള നോബ് ഇവിടെയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഇത് കൂൾഡാണ്, അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നു ഇതിന് കൊടുത്തിരിക്കുന്ന ഗ്ലൗ ബോക്സ് കൂൾഡ് അല്ല എന്നുള്ളത്.
ഇന്റലിജന്റ് യൂട്ടിലിറ്റി സ്പേസസിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ കൂൾഡ് കപ്പ് ഹോൾഡർ ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ശരിക്കും ഈ സീറ്റ് നല്ലൊരു സോഫ്റ്റ് ടച്ചോട് കൂടിയിട്ടുള്ളൊരു ആംറസ്റ്റ് ഈ ഡോറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് തന്നെ മൊത്തത്തിൽ നല്ല ഭംഗിയിൽ തന്നെ കാണാം. ഇവിടെ ഒരു ക്രോം എലിമെൻ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ ഡാഷ്ബോർഡിൻ്റെ തുടർച്ച ഇവിടെ വന്നപ്പോഴും കളർ കോമ്പിനേഷൻ കൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ തോന്നുന്നു. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, അവിടെയും യൂട്ടിലിറ്റി സ്പേസസ് ഉണ്ട്. പിന്നീട് എല്ലാ റോയിലും, അതായത് 1, 2, 3 റോകളിലെല്ലാം തന്നെ അവർ ശരിക്കും ചാർജിങ് സോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 6 സ്പീക്കേഴ്സ് ഈ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. പിന്നീട് മറ്റൊന്ന് ഇതിൽ എടുത്തു പറയേണ്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ റൂഫ് മൗണ്ടഡ് AC ആണ്. അതായത് പിന്നിര യാത്രക്കാരെ ഏറ്റവും അധികം സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ കൺട്രോൾ, അതായത് മൾട്ടിപ്പിൾ വെന്റിലേഷൻ ഉണ്ട്, 4 പിന്നെ എയർ വെൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ 3 രീതിയിൽ നമുക്ക് ഇതിൻ്റെ തണുപ്പ് ക്രമീകരിക്കാൻ പറ്റും. പിന്നിരയിലായിട്ട് അതിൻ്റെ നോബുകൾ കാണാം. അതായത് 2-3 നിരയിലുള്ളവർക്ക് വളരെ ഡയറക്റ്റായിട്ട് തന്നെ അവർക്ക് ഏറ്റവും അധികം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ റൂഫ് മൗണ്ടഡ് AC സൗകര്യം ഉപകാരപ്പെടും എന്നുകൂടി പറയുന്നു. മാരുതി സുസുക്കി ന്യൂ സ്മാർട്ട് പ്ലേ പ്രോ എന്ന് വിളിക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണിത്. അതായത് ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17.78 cm, അല്ലെങ്കിൽ 7 inch വലിപ്പമാണ്. ഇതിന് ആദ്യ ജനറേഷനിൽ കണ്ട അതേ വലിപ്പമാണ്. പക്ഷേ ഇതിനകത്തെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതായത് കാലത്തിനനുസരിച്ച് മാറണമെന്ന് മാരുതി സുസുക്കിക്കും അറിയാം. ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. സ്മാർട്ട് പ്ലേ പ്രോ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓൺബോർഡ് വോയിസ് അസിസ്റ്റ് വഴിയും പിന്നെ ഹൈ സുസുക്കി കമാൻഡ് വഴിയും സാധ്യമാണ്. ഇൻബിൽറ്റ് സുസുക്കി കണക്ട് ആപ്പ് ഈ വാഹനത്തിലുണ്ട്. അതായത് 40-ലധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു, സേഫ്റ്റി, സെക്യൂരിറ്റി, അതായത് ഡ്രൈവിംഗ് അനലിറ്റിക്സ് എല്ലാം സാധ്യമാകുന്ന വിവരങ്ങൾ അത് നൽകും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വാഹനത്തിലെ ഇത്തരം ഇൻഫോ ടെക്നോളജിയെ സ്മാർട്ട് വാച്ച് വഴി ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആമസോൺ അലക്സ വഴിയും ഇതിനകത്തെ വോയിസ് കമാൻഡുകളെ നമുക്ക് ബന്ധപ്പെടുത്താം. അങ്ങനെ ടെക്നോളജി വൈസ് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ പുത്തൻ എർട്ടിഗയിൽ വന്നിട്ടുണ്ട്. എർട്ടിഗ എന്ന 7-സീറ്റർ MPVയുടെ 2nd നിര 3 പേർക്ക് സുഖമായി ഇരിക്കാൻ പാകത്തിലുള്ളതാണ്. അപ്പം 3 പേർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് താഴ്ത്തി വെച്ചിട്ട് ആംറസ്റ്റായിട്ട് ഉപയോഗിക്കാം. ശരിക്കും ഇത് ബെഞ്ച് സീറ്റാണ് നൽകിയിരിക്കുന്നത്. ഇനി 3rd നിരയിലേക്ക് കടക്കണമെങ്കിൽ 60-40 സ്പ്ലിറ്റ് ഉള്ള ഈ സീറ്റ് മുന്നിലേക്ക് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ മറയ്ക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് മുന്നിലേക്ക് സ്ലൈഡ് ചെയ്യുക. ഇതുവഴി നമുക്ക് 3rd നിരയിലേക്ക് കയറിയിരിക്കാം. 1st നിരയിലിരുന്ന് ഞാൻ പറഞ്ഞിരുന്നു എല്ലാ റോയിലും പിന്നെ ചാർജിങ് സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. 3rd നിരയിലെ ചാർജിങ് സോക്കറ്റ് ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 3rd നിരയിലും കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആംബ്രസ്റ്റായിട്ട് ഇവിടെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൽ എല്ലാം നൽകിയിരിക്കുന്നത് സ്ലൈഡിങ് ഹെഡ് റെസ്റ്റാണ്. അതായത് എല്ലാവർക്കും ഉള്ളതായിട്ടുള്ള, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയാനുള്ളത് ഇവിടെയായിട്ടൊരു റൂഫ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂഫ് മൗണ്ടഡ് AC തണുപ്പ് ശരിക്കും നമുക്ക് കിട്ടാവുന്ന രീതിയിലാണ് അതിൻ്റെ പൊസിഷനിങ്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ നമുക്കതിൻ്റെ തണുപ്പ് ക്രമീകരിക്കാനുള്ള നോബുകളും എല്ലാം കാണാൻ പറ്റും. അപ്പം ശരിക്കും നല്ല ഹെഡ് റൂമും, അത്യാവശ്യം കുട്ടികൾക്കൊക്കെ വളരെ സുഖമായി തന്നെ ഇരിക്കാവുന്ന ലെഗ് റൂമും 3rd നിരയിലുണ്ട് എന്ന് തന്നെ പറയാം. ഹാപ്ടെക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്ന പുത്തൻ എർട്ടിഗ ഇന്ത്യൻ സേഫ്റ്റി റെഗുലേഷൻസ് പ്രകാരമുള്ള എല്ലാ സംഗതികളും ഈ വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സ്റ്റാൻഡേർഡായിട്ട് 2 എയർബാഗുകൾ ഇതിൻ്റെ എല്ലാ വേരിയൻറ്റിലേക്കും വന്നിരിക്കുന്നു. ഉയർന്ന വേരിയൻറ്റിൽ 4 എയർബാഗുകളുണ്ട്. അതേപോലെ തന്നെ ഈ വാഹനത്തിൽ റിവേഴ്സ് ക്യാമറയുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സും നൽകിയിട്ടുണ്ട്. 2nd നിരയിൽ ഐസോഫിക്സ് സംവിധാനമുണ്ട്, ബ്രേക്ക് അസിസ്റ്റ് നൽകിയിട്ടുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമുണ്ട്, ABS വിത്ത് EBD സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും സീറ്റ് ബെൽറ്റ് അലർട്ടും നൽകിയിരിക്കുന്നു. മാരുതി സുസുക്കിയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള K സീരീസ് എഞ്ചിൻ്റെ
പുത്തൻ പതിപ്പായിട്ടുള്ള K15C വന്നിരിക്കുന്ന പുത്തൻ എർട്ടിഗയുടെ ഡ്രൈവിംഗ് അനുഭവങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ആ എൻജിൻ സീരീസിൽ വരുന്ന എല്ലാ വാഹനങ്ങളുടെയും അവരെടുത്തു പറയുന്ന ഒരു കാര്യം, അതായത് നോയ്സ് ഇല്ല, വൈബ്രേഷൻ ഇല്ല, അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസിലോ ഇതിനകത്ത് യാതൊരു വിധമായ കാഠിന്യവും അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളും വളരെ സത്യമാണെന്ന് തന്നെ ഈ വാഹനം ഓടിച്ചപ്പോൾ തോന്നി. ഇതിൻ്റെ ക്യാബിൻ സൂപ്പർ സൈലൻ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ആണെങ്കിലും ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മൂവ്മെൻ്റ് ആണെങ്കിലും എല്ലാം തന്നെ വളരെ സ്മൂത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളോടൊപ്പമുള്ളത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഞാനിതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിലും ഈ വാഹനം ഉപയോഗിച്ചു. പാഡിൽ ഷിഫ്റ്ററൊക്കെ നന്നായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ വളരെ സ്പീഡിൽ, അതായത് സിറ്റിയിലൂടെ തിരക്കുള്ള യാത്രയിലൂടെയും ഒഴിഞ്ഞ റോഡിലൂടെയും ഒക്കെ തന്നെ വാഹനം ഓടിച്ചു. രാവിലെ മുതൽ നമ്മളിത് ഓടിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഈ വാഹനം ഇഷ്ടമായി എന്ന് തന്നെ പറയുന്നു. അതായത് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില തുടങ്ങുന്നത് 835,000 രൂപയാണ്. അതായത് ഒരു 7-സീറ്റർ MPV ഈ വിലയ്ക്ക് ഇന്ത്യൻ വാഹന ലോകത്തേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളത് തന്നെ വലിയ ഒരു കാര്യമാണ്. മരുതി ഒഫീഷ്യൽസ് ഈ വാഹനത്തിൻ്റെ ലോഞ്ചിൽ പറഞ്ഞത് ശരിക്കും 5.5 ലക്ഷം കുടുംബങ്ങളുടെ സുഹൃത്താണ് ഈ എർട്ടിഗ എന്നുള്ള ഒരു വാഹനം. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു 7-സീറ്റർ വാഹനത്തിലെ ഇത്രയധികം ഉയർന്ന മൈലേജ്, അതും K-സീരീസ് എഞ്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, നൽകാനും വാഹന നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളതും പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി 2022 ഇറങ്ങിയ മാരുതി സുസുക്കി എർട്ടിഗയ്ക്കൊപ്പമുള്ള ഇന്നത്തെ ടെസ്റ്റ് ഡ്രൈവ് വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.